ഇവിടെ അമ്മയ്ക്ക് സംസാരിക്കാൻ അറിയുന്നില്ലെന്ന് പറയുന്നുണ്ട്. എന്നാലും നമുക്ക് അമ്മയെ കൊണ്ട് സംസാരിപ്പിക്കാം. നമ്മളിവിടെ എന്തിനു വന്നതാ? നമ്മൾ ഇവിടെ നവ്യ നായരെ കാണാൻ വന്നതാണ്. നവ്യ നായരെ കാണാൻ വന്നതാണ്. അതെ. അമ്മ മലയാളിയല്ല കേട്ടോ, അതുകൊണ്ടാണ് മലയാളം ഇങ്ങനെ പറയുന്നത്. അയ്യോ സോറി, ഒന്നും അറിയത്തില്ല കേട്ടോ, ഒന്ന് ക്ഷമിക്കണേ. നവ്യ നായരുടെ പ്രോഗ്രാം കാണാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പം നമുക്ക് പ്രോഗ്രാം കാണാം അല്ലേ അമ്മ? ശരി, ഓഡിയൻസ് ഒക്കെ വരുന്നതേ ഉള്ളൂ. നോക്കാം. Thank you.